തന്നെ അല്ല ഇത് ഈസി ഫോൾഡബിൾ ആണ്. ഇതൊക്കെ നല്ല തടിയെ തന്നെ ഈ മഹാഗണി എന്ന് പറഞ്ഞ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. പ്രത്യേകതയായത് കാരണം സ്പ്രിംഗ് ടൈപ്പ് അത് കണ്ട ഇങ്ങനെ എന്റെ വാക്ക് വരും. കോട്ടയത്ത് പുളിമുട്ടിൽ സിൽസിന് താഴെ ഒരു ഷോപ്പുണ്ട്, ചെക്കൂർ എന്നാണ് ഷോപ്പിന്റെ പേര്. പാർത്താസ് ലൈൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ പാർത്താസ് ലൈനിന്റെ താഴെ തന്നെ, അതായത് പഴയ അയ്യപ്പാസിന്റെ ഒക്കെ ഇപ്പുറത്ത് മാറി താഴോട്ട് ഒരു റോഡുണ്ട്. ആ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഹാൻഡിക്രാഫ്റ്റ് പ്ലസ് ടോയ്സ് ഒക്കെ ആയിട്ടൊരു ബ്യൂട്ടിഫുൾ ഷോപ്പാണ്, ഒരു വെറൈറ്റി ഷോപ്പ് തന്നെയാണിത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചയിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഇവിടെ പുറമേ കാണുന്ന ഒരു ഔട്ട്ലുക്ക് കാണുമോ നമുക്ക് അകത്തുള്ളതെന്ന് കാണണ്ടേ? അപ്പോൾ അകത്തേക്ക് നമുക്കൊന്ന് പോവാം. ഇവിടെ ഒരു ക്യാരം ബോർഡ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത് കൂടാതെ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. നമുക്ക് അകത്തേക്ക് കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ വെളിയിൽ നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു വർക്ക് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് ഈ കാണുന്ന ഒരു നല്ല നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു വർക്കാണ്. അതുകൂടാതെ ഈ കാണുന്ന ഒരു വാളും പരിചയമൊക്കെ ആയിട്ട് വരുന്ന ഒരു നല്ല കലാസൃഷ്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു കഥകളിയുടെ ഒരു വുഡേല് തീർത്ത ഒരു നല്ല ക്രാഫ്റ്റാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ അകത്ത് ഒരുപാട് ഇങ്ങനെ ഓരോ റായ്ക്കലായിട്ട് സംഭവങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയേണ്ട. അപ്പം കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇത് ഫസ്റ്റ് ഇത് കാണുന്നുണ്ട്, ഒരു സിംഹത്തിൻ്റെ ഒരു തടിയേൽ തീർത്ത ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ അത് കൊള്ള നല്ല കാഴ്ചയാണ്. പിന്നെ ഒരു ഇത് ആന, ഒരു ആന, അതേപോലെ അത് എന്തോ കെട്ടി വലിക്കുന്ന ഒരു സെറ്റപ്പ്, ഒരു ഐറ്റം. പിന്നെ ഇതെല്ലാം വൈറ്റ് മെറ്റലാണ്. അപ്പോൾ ഇത് കണ്ട് ഇത് നല്ല ഭംഗിയുള്ള കുറേ വൈറ്റ് മെറ്റൽ ക്രാഫ്റ്റാണ്. അപ്പോൾ ഇത് തന്നെ പല ഫിഗേഴ്സ് വരുന്നുണ്ട്, പലതരത്തിലുള്ള ഫാൻസി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ റിലീജിയൻസ് ബേസ്ഡ് ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ അങ്ങനെയുള്ള ക്രാഫ്റ്റിൻ്റെ ഒരു റാക്കാണ്. അപ്പോൾ ഇത് കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു മയിലിൻ്റെ ഒരു ശില്പം, അതേപോലെ തന്നെ ഫിഗേഴ്സ്. അപ്പോൾ അങ്ങനെ കുറേ ഐറ്റംസ് വരുന്നുണ്ട്. മയിലിൻ്റെ ഭംഗിയുള്ളൊരു ശില്പമാണത്. അപ്പം അത് വൈറ്റ് മെറ്റലാണ്. അപ്പം എന്തായാലും ഇത് അതിൻ്റെ കുഞ്ഞ് ഒരു വൈറ്റ് മെറ്റൽ, അവിടുത്തെ തീർത്ത ഒരു മയിലിൻ്റെ തന്നെ ഒരു ചെറിയ ക്രാഫ്റ്റാണ്. അപ്പോൾ അത് അതേപോലെ കുറേ ഭംഗിയുള്ള മെറ്റൽസ് വരുന്ന ഉള്ള ഫാൻസി പോലുള്ള ഐറ്റംസ് കുറേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അരയന്നം, മാൻ, ജിറാഫ്, ഇതെല്ലാം ഒരുപാട് നല്ല കലാസൃഷ്ടിയുള്ള സംഭവങ്ങളാണ്. ഇതെല്ലാം ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ ഈ റാക്കിൽ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ കുറേ ഐറ്റംസ് ഉണ്ട്, അതെല്ലാം നമുക്കിപ്പോൾ കാണാം. ഇങ്ങനെ കണ്ട് നമ്മൾ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് പോകുമ്പം ഇതിവിടെ കുറച്ച് മൈൽഡ് തന്നെ ബ്ലാക്ക് ഇത് മെറ്റലാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും സാറിനോട് ചോദിച്ചാൽ നമുക്ക് കുറച്ച് അത് മെറ്റൽസ് കാര്യങ്ങളെല്ലാം എന്തെല്ലാം ആണെന്നുള്ളത് നമുക്ക് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഹാ, ഇനി ഇത് കണ്ടോ, ഇത് കുറച്ച് വള്ളങ്ങളാണ്. അപ്പോൾ കെട്ടുവള്ളങ്ങളുടെ മോഡലിലുള്ള കുറച്ച് ക്രാഫ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ എനിക്കൊന്ന് ഇമ്പോർട്ട് ചെയ്താൽ തോന്നുന്നു. പിന്നെ അത് നമുക്ക് കറക്റ്റ് സാറ് പറഞ്ഞുതരും. എന്തായാലും ഇത് അപ്പോൾ ആ ഉത്സവത്തിന് ആനകൾ പങ്കെടുക്കുന്നതിൻ്റെ ഒരു ചെറിയ ക്രാഫ്റ്റ്. അപ്പോൾ അത് നെറ്റിപ്പട്ടമൊക്കെ കെട്ടി ആടകളും ഇതുമെല്ലാം വന്നിരിക്കുന്ന ഒരു ക്രാഫ്റ്റാണ്. പിന്നെ നമ്മുടെ വാൽക്കണ്ണാടികൾ, പലതരം വാൽക്കണ്ണാടികൾ തൊട്ട് ചെപ്പുകൾ, അതേപോലെ തന്നെ വേണ്ട ഫാൻസി ആയിട്ടുള്ള കുറേ നല്ല എന്താ പറയുക ക്രാഫ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഈ കാണുന്ന റായ്ക്കിൽ കണ്ടോ, ഒരു സൈക്കിളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു ആർട്ട് വർക്കാണ്. പിന്നെ പോട്ടുകൾ, പല ശില്പങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു റാക്കിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് കാഴ്ചകൾ കണ്ട് നടന്നിട്ട് നമുക്ക് ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് ഇവിടുത്തെ ഓണറുണ്ട്, ഓണറോട് ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഈ ഷാരംപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്ന വുഡൻ ബോക്സുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ ഇതിന്റെ വുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്ക് വുഡ് എന്നാണ് വുഡിന്റെ പേര് പറയുന്നത്. അവിടെ നിന്ന് ഒത്തിരി ഐറ്റംസ്, പല വലുപ്പത്തിലുള്ള പല ബോക്സുകൾ, ഓർണമെന്റ് ബോക്സ് ആയിട്ടും ചിലരിപ്പോ ഹൗസ് ഫാമിങ്ങിന് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഈ ബോക്സിന്റെ അകത്ത് പല സാധനങ്ങളും വെച്ച് പോകുന്നുണ്ട്, അതിനുപയോഗിക്കുന്നുണ്ട്. പിന്നെ അവരുടെ തന്നെ ഒരു ഐറ്റമാണ് ഈ കാണുന്നത്. ഇതൊക്കെ ബൈബിൾ സ്റ്റാൻഡ് ആയിട്ട്, ബൈബിളും ഖുറാനും ഏതും വളരെ പക്കാവുന്നു, ഇങ്ങനെയുള്ള സ്റ്റാൻഡുകൾ ഇതുപോലെ അതിനുപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതൊക്കെ ഈ ഓക്കൂട്ടുകൾ ചെയ്യുന്ന. പിന്നെ ഫ്രൂട്ട് ബോൾസ്, അതൊക്കെ ഒരു ഒരു പ്രത്യേകതയായത് കാരണം സ്പ്രിംഗ് ടൈപ്പ് അത് കണ്ട ഇങ്ങനെ അതിന്റെ വാക്ക് വരുന്ന സിംഗിൾ വുഡ് ഇത് കട്ട് ചെയ്തെടുക്കുന്ന, അത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്പ്രിംഗ് ബോൾ. ഇതിനകത്തേക്ക് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വയ്ക്കാനൊക്കെ ആയിട്ട് ഓരോരുത്തർ ഉപയോഗിക്കും. കൂടുതലും ഒരു ഷോ പീസ് ആണ് മെയിൻ. എന്റെ ആ വർക്കിന്റെ ഒക്കെ പ്രത്യേകത അതാണ്.
ഈ സാർ ഇതെന്ന് പറയുന്നത് ഇത് മൊബൈൽ ഹോൾഡറാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ആണല്ലോ ഈ മൊബൈല്. പിള്ളേരൊക്കെ ഓൺലൈൻ ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ മൊബൈല് വെച്ച് നമുക്ക് പിള്ളേരെ പഠിപ്പിക്കാനും നോക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങൾ കിട്ടും. അത് തന്നെയല്ല, ഇത് ഈസിയാണ് ക്യാരി ചെയ്യാൻ, ട്രാൻസ്പോർട്ടിങ്ങിനും ഇങ്ങനെ ഫോൾഡബിൾ ആണ്. ഇതൊക്കെ നല്ല തടിയെ തന്നെ ഈ മഹാഗണി എന്ന് പറഞ്ഞ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആണ്. പിള്ളേർക്കും എല്ലാവർക്കും ഉപയോഗമുള്ള, പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കും എല്ലാം ഉപയോഗമുള്ള ഒരു പാർട്സായിട്ട് എടുക്കും. ഇതും ഒരു ഫോൾഡബിൾ ടൈപ്പാണ്, മൊബൈൽ ഹോൾഡർ തന്നെയാണ്. ഇങ്ങനെ ഉരി എടുക്കൊണ്ട് പോവാം, ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ വെക്കുകയും ചെയ്യാം. ഈ പ്രൊവിഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസ് ഈ കാണുന്ന എല്ലാം നമ്മൾ ഹാൻഡ്മെയ്ഡ് ആണ്. കാരണം വീടുകളിൽ ഓരോരുത്തരെ ഉണ്ടാക്കിയിട്ട് അവർ കൊണ്ട് നമുക്ക് ഇവിടെ കൊണ്ട് സപ്ലൈ ചെയ്യുന്ന ഐറ്റംസ് ആണ് ഈ കാണുന്ന പർട്ടിക്കുലർ ഐറ്റംസ്. പിന്നെ ഇത് സംബന്ധിച്ച് ഇതൊക്കെ ചൈനീസ് ഐറ്റം ആണ്. ഇതിനകത്ത് ഒത്തിരി ഇതൊക്കെ ഗിഫ്റ്റ് ആർട്ടിക്കിൾസ്, ഇതിനകത്ത് തന്നെ ഹാൻഡ്മെയ്ഡ് ഉണ്ട്. ഈ ബൈബിൾ വേർഡിങ്സ് എന്ന് പറയുന്നത് ഈ സ്ട്രോ കൊണ്ട് കച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഹാൻഡ്മെയ്ഡ്, അത് കച്ചുകൊണ്ട് കച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം, അത് ഫ്രെയിം ചെയ്ത് എടുത്തിരിക്കുന്നു. പിന്നെ ഇതാണെങ്കിൽ തന്നെയും ഗ്ലാസ് പെയിന്റ് ആണ്, അതും ഹാൻഡ്മെയ്ഡ് ഗ്ലാസ്സില് പെയിന്റ് ചെയ്ത് എടുത്തിരിക്കുന്ന ഒരു ഐറ്റം. അത് ബ്ലാക്ക് മെറ്റൽ ഐറ്റംസ്, അതൊക്കെ മറ്റ് സ്റ്റേറ്റുകളിൽ നമുക്ക് വരുന്ന സാധനങ്ങൾ. അതിന്റെ അകത്ത് റിലീജിയസ് ആയിട്ടുള്ളതുണ്ട്, ഫാൻസി ഉണ്ട്, എല്ലാം വരും അതിന്റെ അകത്ത്. വീണ്ടും കുറച്ച് എലിഫന്റിന്റെ ഒരു എന്നാ ക്രാഫ്റ്റ് വരുന്നുണ്ട്. പിന്നെ മയിലിന്റെ അത് മെറ്റീരിയൽ എന്താന്ന് എനിക്കറിയത്തില്ല, എന്നാലും നല്ല ക്രാഫ്റ്റ് ആണ്. ആ മൊത്തം ഇരിക്കുന്നത് കാണാനായിട്ട് ഭംഗിയുണ്ട്. വേറെ കുറെ ആർട്ട് വർക്കുകളാണിത്. അത് ആറായിക്കൽ ഫസ്റ്റ് കയറി വരുമ്പം കാണാവുന്ന ഒരു കുറച്ച് വർക്കുകളാണ്. പിന്നെ റോസ്വുഡ് തീർത്ത ക്ലോക്കുകളാണിത്. ദേശീയശില്പം നമ്മുടെ പരുന്ത്, അതേപോലെ തന്നെ ഇത് റോസ്വുഡേല് തീർത്ത പോളിഷ് ചെയ്തെടുത്ത നല്ല ഒരു ക്രാഫ്റ്റ് വർക്കാണത്. അത് കഥകളി മോഡൽ ഏതാണ്ട് ഇങ്ങനെ വരുന്നൊരു ക്ലോക്ക്. ഇത് റോസ്വുഡ് ആണ് കേട്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു പോളിഷ് ചെയ്തെടുത്താന്ന് തോന്നുന്നു, നല്ല ഭംഗിയാർന്ന ഒരു വർക്കാണത്. പിന്നെ ഇതേപോലെ പിച്ചള ടൈപ്പ്, ഒരു ലാമ്പ് ഫ്ലവറൊക്കെ വരുന്ന ആ ടൈപ്പ് ഒരു ഇത്. പിന്നെ അത് കുബേർ കുഞ്ചി പോലത്തെ ഒരു ശില്പമാണ്. പിന്നെ ഏതാണ്ട് ഇത് നമുക്ക് പിന്നെ പ്ലാസ്റ്റിക് ആണെന്ന് എനിക്ക് തോന്നുന്നു, അതോ ചൈനീസ് പോലത്തെ ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. മുട്ട, ആപ്പിള്, അതേപോലെ വെജിറ്റബിൾസ്, ഇങ്ങനെ വരുന്ന കുറേ ഐറ്റംസ്, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒറിജിനൽ ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള നല്ല ഐറ്റംസാണ്. ഇതിങ്ങനെയുള്ളൊരു ക്രാഫ്റ്റ് വർക്ക് ഈ സെക്ഷനിൽ വെച്ചിട്ടുണ്ട്. അതിൽ ചൈനീസ് വരുന്നുണ്ട്, ഫൈബർ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസാണ്. എന്തോ ഒരു മെറ്റീരിയൽസ് വരുന്നതാണ്. ഇത് നമ്മുടെ മുന്തിരി, അപ്പം അങ്ങനെയുള്ള ഐറ്റംസാണ്. ഇത് പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുന്നു, അങ്ങനത്തെ ഒരു ആർട്ടിഫിഷ്യൽ വർക്ക് വരുന്നതാണ്. ഇത് കണ്ടു, ഇത് നല്ല ലാമ്പാണത്. ഇത് നല്ല കാണാൻ ഭംഗിയുള്ളൊരു മെറ്റീരിയൽ, എന്തോ ഒരു ഐറ്റംസാണ്. ഇതൊക്കെ കൊള്ളാം. ഇത് നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന കുറച്ച് ഐറ്റംസാണ്. നമ്മുടെ എന്താ പറയുക, അങ്ങനത്തെ പഴയ ഇതൊക്കെ നല്ല മൂവ്മെൻ്റ് ഉണ്ടായിരുന്ന കുറേ ഐറ്റംസാണ്. അപ്പോൾ ഇത് അതാണ്ട് പോട്ടുകൾ, ഇതൊക്കെ നല്ല ഭംഗിയാർന്ന കുറേ ശില്പങ്ങൾ. അതേപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമുക്ക് ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാനാവാത്ത അത്രയും കാഴ്ച. മൈസൂർ വർക്കുകളായി കാണുന്നത് ഈ ലാസ്റ്റ് സപ്പർ ക്രൈസ്റ്റ് സീനറികള്, ഇത് ഇൻലേ ചെയ്തിരിക്കുന്നത് തടിയെ തന്നെ, അത് പൊളിച്ചിട്ട് ഓരോ പീസുകൾ വെച്ച് വർക്ക് ചെയ്യുന്ന ഇൻലേഡ് വർക്ക് എന്നാണ് അതിന് പറയുന്നത്, മൈസൂർ വർക്ക്. ഓക്കെ. പിന്നെ വുഡൻ ബോട്ട് വള്ളങ്ങൾ എല്ലാ സൈസും വരുന്നുണ്ട്, അതൊക്കെ വുഡ് തന്നെയാണ്. പിന്നെ ആനകൾ, അതൊക്കെ കൂടുതലും റോസ് വുഡേലാണ് ആന ചെയ്തിരിക്കുന്നത്. കോർണർ സ്റ്റാൻഡ്, 3-സ്റ്റെപ്പ് കോർണർ സ്റ്റാൻഡ്, അതിന്റെ തന്നെ വുഡൻ ടീപോയ്സ് ആയി കാണുന്നതൊക്കെ. ഓക്കെ. ഇതെല്ലാം ഫോൾഡ് ചെയ്യാവുന്ന, ഫോൾഡബിൾ ആണ്. ഫോൾഡ് ചെയ്ത് നമുക്ക് ആവശ്യത്തിന് അവിടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്തെടുക്കാനുള്ളേ ഉള്ളൂ. അപ്പൊ ക്യാരി ചെയ്യാൻ എളുപ്പമാണ്. പലതരം ഇരിപ്പിടങ്ങളാണ്, മറ്റേ സ്റ്റൂള് പോലെയുള്ള ഐറ്റംസ് ആണ്. ഫോൾഡബിൾ ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് അറേഞ്ച് ചെയ്യാവുന്ന രീതിയിലുള്ള ക്രാഫ്റ്റ് വർക്ക് വരുന്നതാണ്. അപ്പോൾ പല മോഡലിൽ അത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ ഒരു വർക്ക് വരുന്നതുണ്ട്, നല്ല ഭംഗിയല്ല. അപ്പോൾ ആ ടൈപ്പ് ഐറ്റംസ് ആണ്. പിന്നെ ഇതേപോലെ ശംഖുകൾ, അതൊക്കെ ഒരു ഫാൻസി ആയിട്ടുള്ള നല്ല ഐറ്റംസ് ആണ്. അങ്ങനെ കുറേ വർക്കുകൾ ഈ സെക്ഷനിൽ വരുന്നുണ്ട്. പിന്നെ ഗ്ലാസ്സിൽ തന്നെ ചെയ്തു വരുന്ന വർക്കുകളാണ്, ഈ താജ്മഹൽ, കുതിര, ട്രോഫി, അങ്ങനെ പല പ്രത്യേകിച്ച് ടോയ്സിന്റെ ഒരു ഷോറൂമാണ്. പിള്ളേർക്കുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. കാരണം ഒരു 10 വയസ്സ് വരെയുള്ള പിള്ളേർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ടോയ്സ്, അത് മെക്കാനിക്കൽ ടോയ്സ് ആയിട്ടും
പിന്നെ ഈ പിള്ളേർക്ക് ഈ ഓരോ ബിൽഡിംഗ് ബ്ലോക്സുകൾ, പിള്ളേരുടെ ട്രൈസൈക്കിളുകൾ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് നമുക്ക്. ക്ലോക്കിൻ്റെ ഒക്കെ നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ നമുക്കൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാനാണെങ്കിലും ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ഒരുപാട് വെറൈറ്റി തപ്പിയിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് സെലക്ട് ചെയ്യാം. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ടോയ്സിൻ്റെ തന്നെ ഒരു വെറൈറ്റി സെക്ഷൻസാണ്, ഒരുപാട് നല്ല ടോയ്സ്. അത് മെക്കാനിക്കൽ ടൂൾസ് ഉണ്ട്, വേണമെങ്കിൽ അങ്ങനത്തെ മോഡൽസ്, ടെഡി ബെയർ, കാർസ്. അപ്പോൾ അങ്ങനെ വരുന്ന ടോയ്സിൻ്റെ ഒരു വിപുലമായ ശേഖരം തന്നെ ഉണ്ട്. ഞാൻ ആ നമ്പർ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ പലതരം ആർട്ട് വർക്കുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ വള്ളങ്ങൾ, ആ മയിലിൻ്റെ തടി കൊണ്ടുള്ള കുറേ ഐറ്റംസ്, കീ ഹോൾഡേഴ്സ്, അത് പല ഡിസൈനിൽ വരുന്ന പലതരം കീ ഹോൾഡേഴ്സ് ഇപ്പം നമ്മൾ കണ്ടു. പിന്നെ അതേതൊരു ചർക്ക, നല്ലൊരു ചർക്ക അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വുഡേ തന്നെയാണ്, റോസ് വുഡാണോ എന്ന് എനിക്കറിയില്ല, റോസ് വുഡാണെന്ന് തോന്നുന്നു. പിന്നെ അതുണ്ട് ആർട്ട് വർക്കുകൾ വരുന്ന മറ്റേ ആന, ആനയുടെ പല വെറൈറ്റി ഉണ്ട്. തടികളിൽ തീർത്ത നല്ല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഞങ്ങളുടെ ഈ സ്ഥാപനം നേരത്തെ ഈ കെ കെ റോഡിലെ മെയിൻ റോഡിൽ തന്നെയായിരുന്നു. അതൊരു അവിടെ ഒരു എനിക്ക് തോന്നുന്ന ഒരു 10-60-65 വർഷം മുമ്പ് തന്നെ അവിടെ ഉള്ളതാണ്. അവിടുന്ന് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ഒരു 10 വർഷമായുള്ളൂ. ഈ ശൈലം എന്ന് പറഞ്ഞാൽ പർത്തസലീൻ എന്ന് പറയും. പഴയ കടയുടെ വന്ന കുട്ടിങ്ങ പ്രയേറ്റ വരുന്നു ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് കുഴപ്പമില്ല. ആൾക്കാർ ഞങ്ങളുടെ ആ പഴയ പേരുള്ളതുകൊണ്ട്, ഗുഡിവില്ലുള്ളതുകൊണ്ട് പല ആൾക്കാരും ഞങ്ങളെ തപ്പി ഇവിടെ തന്നെ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ചെയ്തെടുക്കണമെങ്കിൽ ചെയ്തു തരികയും ചെയ്യാം. അത് എങ്ങനെ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യം അനുസരിച്ച് ഓരോന്ന് ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാണ്. ഗിഫ്റ്റും പ്രസൻറ്റേഷനും ഒക്കെ കൊടുക്കാൻ പറ്റിയ സാധനങ്ങൾ, ഐറ്റംസ് ഉൾപ്പെടെ എല്ലാം ഒരു നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവരുമായി ബന്ധപ്പെടാനുള്ള ഒരു നമ്പർ ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെല്ലാം ചെയ്തു തരും.